ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ കുക്ക് ആൻഡ് ടോക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡ് സ്പെഷ്യൽ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് മാത്രമല്ല, മധുരം ഇഷ്ടമുള്ള ആർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഈസി ബനാന സാൻഡ്വിച്ച് റെസിപ്പി. നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ്. സാധാരണ തേങ്ങ ചെറുകിയത് ചേർത്താലും മതിയാവും. അതുപോലെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നേന്ത്രപ്പഴം ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നെയ്യ് നമുക്ക് വേണം. അപ്പോൾ നിങ്ങൾക്ക് നേന്ത്രപ്പഴത്തിന് പകരം ചെറുപഴം വേണമെങ്കിൽ യൂസ് ചെയ്യാം, റോബസ്റ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഡയറക്റ്റ് ചേർത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പഴം വഴറ്റിയെടുക്കാം. പഴം വഴറ്റാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴം ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ മിൽക്ക് മെയ്ഡിനൊക്കെ ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ പഴത്തിന് ഇത്തിരി മധുരം കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ പഴം നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ പഴം ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്സ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി തുടങ്ങാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡിൻ്റെ അളവ് എന്ന് പറയുന്നത് നമുക്കിതൊരു ക്രീം പോലെ ആക്കി എടുക്കണം. കോക്കനട്ടിലോട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സായി കിട്ടുകയും വേണം. അപ്പോൾ അതിന് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കുക. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ 3 ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് 3 ടേബിൾ സ്പൂൺ അതേ അളവിൽ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ബ്രെഡിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പം ഫസ്റ്റ് ഒരു സ്ലൈസ് ബ്രെഡ് എടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം അതിലോട്ട് നമ്മുടെ കോക്കനട്ടിൻ്റെയും കണ്ടൻസ്ഡ് മിൽക്കിൻ്റെയും മിക്സ്ചർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ചെറുപഴം ആണെങ്കിൽ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി വേറൊരു സ്ലൈസ് ബ്രെഡ് കൂടി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കും നമുക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിത് കവർ ചെയ്യാം. ഇപ്പം നമ്മുടെ ഒരു സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ ബ്രെഡിലേക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിതാ നമ്മുടെ ബനാന സാൻഡ്വിച്ച് ഇവിടെ കുറച്ച് ചോക്ലേറ്റ് സിറപ്പൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്തായാലും ഒന്ന് കഴിക്കാൻ വേണ്ടി തോന്നും. അപ്പോൾ ഈ വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ച് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.